ഹായ് കൂട്ടുകാരെ, പുതിയൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്ട് കേൾക്കാൻ നിങ്ങളെല്ലാവരും റെഡിയല്ലേ? ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അറിവുകൾ കേൾക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. നോക്കൂ, ഞാനിന്ന് എവിടെയാണ് നിൽക്കുന്നത് എന്ന്. എത്ര മനോഹരമായിരിക്കുന്നു ഈ പൂന്തോട്ടം! മനമയക്കുന്ന സുഗന്ധവും നിറവും രൂപഭംഗിയുമായി എത്രയെത്ര പൂക്കളാണ് നമ്മുടെ മുറ്റത്തും തൊടികളിലും വഴിയരികിലുമുള്ളത്. പൂക്കളെ വളരെയധികം ഇഷ്ടപ്പെടുന്നവരോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ. രാത്രിയിൽ വിരിയുന്ന പൂക്കൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? അവയിൽ അധികവും വെള്ള നിറത്തിലോ ക്രീം നിറത്തിലോ ആയിരിക്കും കാണപ്പെടുന്നത്. എന്താണിതിന് കാരണം? നമുക്ക് നോക്കാം. പുഷ്പിക്കുന്ന ചെടികളുടെയും മരങ്ങളുടെയും പ്രത്യുൽപാദന അവയവമാണ് പൂക്കളെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. പൂക്കൾ പരാഗണം നടത്തിയാണ് പ്രത്യുൽപാദനം നടത്താറുള്ളത്. ഇത്തരത്തിൽ പരാഗണത്തിന് പൂക്കളെ സഹായിക്കുന്നവയാണ് പരാഗണകാരികൾ. വണ്ട്, തേനീച്ച, ചിത്രശലഭങ്ങൾ, കുരുവികൾ തുടങ്ങി കാറ്റും മഴയും വരെ പരാഗണത്തിന് സഹായിക്കുന്നു. രാത്രിയിൽ വിരിയുന്ന പൂക്കൾ വെള്ള നിറത്തിലാകാൻ കാരണം പരാഗണം നടത്താൻ വരുന്ന ജീവികൾക്ക് എളുപ്പത്തിൽ കാണാൻ കഴിയും എന്നതിനാലാണ്. സസ്യങ്ങളുടെ വംശവർദ്ധനവിന് പരാഗണം അത്യന്താപേക്ഷിതമാണല്ലോ. രാത്രിയിൽ വിരിയുന്ന പൂവുകൾ നിശാപുഷ്പങ്ങൾ എന്നും അറിയപ്പെടുന്നു. നിശാപുഷ്പങ്ങൾക്ക് പകൽ വിരിയുന്നവയിൽ നിന്ന് വിഭിന്നമായി പല പ്രത്യേകതകളുമുണ്ട്. രൂക്ഷമായ ഗന്ധം, വലുപ്പം, വെള്ളനിറം, പൂവിനുള്ളിലെ തേനിൻ്റെ അളവ്, ഇവയൊക്കെ നിശാപുഷ്പങ്ങളുടെ പ്രത്യേകതകളാണ്. നിശാപുഷ്പങ്ങളെല്ലാം സുഗന്ധവാഹികളാണ്. വളരെ ദൂരെയുള്ള നിശാശലഭങ്ങളെയും ആകർഷിക്കാൻ ഇത് സഹായിക്കുന്നു. രാത്രിയുടെ റാണി എന്നറിയപ്പെടുന്ന നിശാഗന്ധി, മുല്ല തുടങ്ങിയവ നിശാപുഷ്പങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. രാത്രിയിൽ പൂക്കൾക്ക് എന്തിനാണ് വെള്ളനിറമെന്ന് മനസ്സിലായില്ലേ? ഇനിയും ഇതുപോലുള്ള രസകരമായ ഇൻട്രസ്റ്റിംഗ് ഫാക്ട്സ് അറിയുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടാതെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യൂ.